find the one, you should never give her up. I think it's the way life. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്ന് ബ്രെഡ് കൊണ്ട് ഈസി ആയിട്ടുള്ളൊരു മിനി ബ്രെഡ് പിസയും പിന്നെ ക്രിസ്പി ആയിട്ടുള്ള കപ്പ് ഷവർമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഫില്ലിങ്ങിന് വേണ്ടി 400 ഗ്രാം ചിക്കൻ്റെ ബ്രസ്റ്റ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ, 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 2 ടേബിൾ സ്പൂൺ തൈര്, ഹാഫ് ലെമൺ, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ചില്ലി പേസ്റ്റ്, 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1/2 ടീസ്പൂൺ ഒറിഗാനോ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ. ചിക്കന് നന്നായി മസാല പിടിക്കാൻ വേണ്ടിയിട്ട് 1 മണിക്കൂറത്തേക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു പാന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചിക്കന് ചേർത്ത് കൊടുക്കാം. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ക്രിസ്പി കപ്പ് ഷവർമയ്ക്ക് വേണ്ടിയിട്ട് ബ്രെഡ് പരത്തിയെടുക്കാം. ഞാനിവിടെ 10 ബ്രെഡാണ് യൂസ് ചെയ്യുന്നത് കപ്പ് ഷവർമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ എല്ലാ ബ്രെഡും പരത്തിയെടുക്കാം. ഇനി ഈ ബ്രെഡ് ഒരു കട്ടർ യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ കട്ടർ ഇല്ലെങ്കിൽ വല്ല മൂടി ആൻഡ് യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്താൽ മതി. ഇനി ഒരു കപ്പ് കേക്ക് ട്രേയിൽ ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ബ്രെഡിൻ്റെ മുകളിൽ ബട്ടർ സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ കുറച്ച് മൈദയും വെള്ളം കൂടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ മോൾഡിലേക്ക് വെച്ചു കൊടുക്കാം. മൈദയും വെള്ളയും മിക്സ് യൂസ് ചെയ്തിട്ട് എഡ്ജസ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാ ബ്രെഡും ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം 170 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത് ഓവനിലേക്ക് 15 മിനിറ്റ് വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 1 ക്യാരറ്റ്, 1/2 കപ്പ് ക്യാബേജ്, 1 ക്യാപ്സിക്കത്തിൻ്റെ പകുതി. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മയോണീസ്, ഹാഫ് ലെമൺ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കെച്ചപ്പ്. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു കൂളിംഗ് ട്രേയിലേക്ക് മാറ്റാം. കപ്പിലേക്ക് ആദ്യം ഫ്രൈ ചെയ്ത് ചിക്കന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സലാഡ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കെച്ചപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ക്രിസ്പി ആയിട്ടുള്ള കപ്പ് ഷവർമ റെഡിയായി. മിനി ബ്രെഡ് പിസയ്ക്കായിട്ട് ഒരേ അളവിൽ റൗണ്ടായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ 20 സ്ലൈസ് ബ്രെഡാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഈ ബ്രെഡ് സ്ലൈസസിൽ നിന്ന് 10 എണ്ണത്തിൻ്റെ നടുവിൽ നിന്നൊരു ചെറിയ സർക്കിൾ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഓരോ ബ്രെഡിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ബർഗർ ചീസ് വെച്ച് കൊടുക്കാം.
ഈ ബ്രെഡിൻ്റെ മുകളിൽ മൈദയും വെള്ളവും മിക്സ് ചെയ്തത് പരട്ടി കൊടുത്തിട്ട് മറ്റേ ബ്രെഡിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ടൊമാറ്റോ, ക്യാപ്സിക്കം, ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. കുറച്ച് ഒറിഗാനോ വിതറി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ചീസ് വിതറി കൊടുക്കാം. ഞാൻ ഇതിൻ്റെ മുകളിൽ ബർഗർ ചീസും മൊസറല്ല ചീസും രണ്ടും യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് 180 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 10 മിനിറ്റ് വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള മിനി ബ്രെഡ് പിസ്സ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം.